സ്വാഗതം എന്റെ മക്കളെ. ഇന്ന് ഞാൻ എണ്ണ കാച്ചണം പോലെ പെരുവഴിയാണ്. അപ്പോ 10 ലിറ്റർ പൊരിച്ചതാണ് ഞാൻ കാച്ചാൻ വഴി പോകുന്നത്. അപ്പോൾ എൻ്റെ എണ്ണ വാങ്ങിയാക്കാൻ നല്ല ഒരു റിസൾട്ട് ഉണ്ട്. അപ്പോൾ ഇൻഷാല്ലാ അങ്ങനെ ആയി കിട്ടട്ടെ. അപ്പോൾ ഞാൻ എണ്ണയിൽ ചേർക്കുന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാം. ഇതെന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചെമ്പരത്തിപ്പൂ, ചെമ്പരത്തി ചപ്പ്, മൈലാഞ്ചി, മൈലാഞ്ചി പൊടി, പിന്നെ കഞ്ഞെണ്ണ, പനികൂർക്കച്ചപ്പ്, പിന്നെ കറ്റാർവായ, പിന്നെ കരിന്തുളസി, അങ്ങനെയുള്ള എല്ലാ മരുന്നും ഞാൻ നല്ല നെല്ലിക്ക എല്ലാം ഞാൻ മിക്സിയിലിട്ട് അരച്ച് എല്ലാം ഞാനിവിടെ എണ്ണയിലേക്ക് ഇടുക. അപ്പോൾ ഇതെല്ലാം ഞാൻ എല്ലാം മിക്സിയിൽ നിന്ന് അരച്ച്, ഇതിപ്പോൾ തുടങ്ങിയത് 5 മണിക്ക് തുടങ്ങി, ഇരിപ്പാനായി ഇപ്പോഴും 8:30 മണിയായി. ഇതിപ്പോൾ നമ്മൾ ഈ എണ്ണ കാച്ചുന്നതിൻ്റെ ഇതാണ്, നമ്മളിത് അധികം മൂത്ത് പോയാലും നമുക്കിത് എന്ന് പറഞ്ഞാൽ ഈ എണ്ണൻ്റെ അലവും കിട്ടില്ല, നമ്മുടെ മുടി മുഴുവൻ ഒരുക്കും. അപ്പോൾ നമ്മൾ കാച്ചുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഈ എണ്ണ പാദത്ത് നമ്മൾ ഇറക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ലവണ്ണം വളരുകയും ചെയ്യും, നല്ല മുറ്റും ഉണ്ടാവും, മുടി നല്ല കറുപ്പും ഉണ്ടാവും, പിന്നെ നല്ല മുടി നല്ല വളർച്ചയും ഉണ്ടാവും. അപ്പോൾ ഞാൻ എൻ്റെ പുതിയ ഇന്നത്തെ ഈ വീഡിയോ എൻ്റെ പുതിയ അടുക്കളയാണ്. അപ്പോൾ എൻ്റെ അടുക്കള കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ല കമൻ്റ് ഇട്ട് തരിക. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു അടുക്കളയിൽ നമുക്ക് സെറ്റാക്കിയിട്ട് നമുക്കൊരു വീഡിയോ എടുക്കണം. അതെല്ലാം അതിന് നമുക്ക് സാധിച്ച്. എൻ്റെ ഈ അടുക്കള എനിക്ക് ഉദ്ഘാടനം ചെയ്തത് എൻ്റെ ജില്ലാ വ്യവസായ ഓഫീസിൽ സിരാസ് സാറ്, ശബാന, പിന്നെ ഫിലിപ്പിനി, അമേരിക്കയിലെ സംഗീത വേണോ, അങ്ങനെ ഫാത്തിമ, അങ്ങനെ പിന്നെ ഷെഫി, നമ്മളെ ഗ്രൂപ്പിലെ ടേസ്റ്റ് ഷോപ്പുകാരൻ്റെ ഗ്രൂപ്പിലെ ബിനീഷ്, പിന്നെ റഹ്മത്ത്, ലതേച്ചി, പിന്നെ താഹിറ, മിനി, നിഷ, അങ്ങനെ എന്താ പറയുക, വന്ന ആൾക്കാരെ പേര്, ഒരു വകയിലെ ആൾക്കാർ എല്ലാ പേരും ഞാൻ പറഞ്ഞു. വിട്ടുപോയിനെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ എന്നോട് ഇഷ്ടമുള്ള ആൾക്കാരെല്ലാം, നാച്ചിക്ക് സുഖമില്ല, അങ്ങനത്തെ നാച്ചി വരെ എൻ്റെ അടുത്ത് എത്തി, പൈസ എത്തി, നാച്ചി എത്തി, അഹംബരില്ലാ സന്തോഷം കൊണ്ട് എനിക്ക് പറയാൻ വയ്യ. പിന്നെ എൻ്റെ ഏറ്റവും വലിയ എനിക്ക് സന്തോഷം വന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് എൻ്റെ സിരാ സാറെ കയ്യിൽ നിന്ന് എനിക്കൊരു അവാർഡ് കിട്ടി. ഈ അവാർഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം മക്കളെ. ഇതാണ് എൻ്റെ അവാർഡ്. ഇത് കണ്ട, ഇത് വാങ്ങുമ്പോൾ എനിക്ക് വന്നൊരു സന്തോഷം പറയാനില്ല. അലഹമ്ദുലില്ല. ഞാൻ എൻ്റെ യൂട്യൂബിൽ നിന്ന് 3 മൊമെൻ്റ് എൻ്റെ അഞ്ചാ സാറ് കഴിയുമ്പോൾ നിന്ന് വാങ്ങി, അതിൻ്റെ കൂടെ ഞാനൊരു സർട്ടിഫിക്കറ്റ് വാങ്ങി, എൻ്റെ 4-ാമത്തെ ഒരു മൊമെൻ്റ് എൻ്റെ അച്ചാറിൻ്റെ മൊമെൻ്റ് കിട്ടിയത് എൻ്റെ സിരാ സാറ്, വിനീഷ്, സംഗീത മേഡം, പിന്നെ ലൈല, ഇവരെല്ലാം കൂടി എനിക്ക് ശരി എല്ലാവരും കൂടി നല്ലൊരു മൊമെൻ്റ് തന്നു. അപ്പോൾ ഇത് തന്നിട്ട് നോക്കുമ്പോൾ എൻ്റെ തന്നാലെ കണ്ണ് നിറഞ്ഞു എന്നാൽ ഒരു സന്തോഷം കൊണ്ട്, 11 മാസം കൊണ്ട് ഇങ്ങനെ വാങ്ങാൻ പറ്റിയല്ലോ എന്നൊരു ആഗ്രഹം, സന്തോഷം കൊണ്ട്. എൻ്റെ ഋഷി സാർ വരെ ഉണ്ട് കേട്ടാ, പക്ഷേ അള്ളാഹെല്ലാം ഇതില്ല പറയാൻ പോയെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. എൻ്റെ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഫസ്റ്റ് കിട്ടിയൊരു മൊമെൻ്റ് ഇതായിരുന്നു, ഇത് കണ്ണൂരിൽ നിന്ന് കിട്ടിയൊരു മൊമെൻ്റ്. 2-ാമത് എനിക്ക് മലപ്പുറത്ത് നിന്ന് കിട്ടിയൊരു മൊമെൻ്റ്, അലഹമ്ദുലില്ല. പിന്നെ 3-ാമത് കിട്ടിയത് ഇതായിരുന്നു, ഇൻഷാല്ലാഹ്. പിന്നെ ഒരു സർട്ടിഫിക്കറ്റാണ് നമുക്ക് കിട്ടിയത്. പിന്നെ എനിക്ക് 4-ാമത് എനിക്ക് കിട്ടിയത് എൻ്റെ ജില്ലാ വ്യവസായ ഓഫീസർ സിരാസം. അപ്പം നിങ്ങൾക്ക് എൻ്റെ അടുക്കള ഇഷ്ടപ്പെട്ടെങ്കിൽ അത് നല്ല കമൻറ്റ് ചെയ്യുക. അപ്പോൾ കുറച്ചും കൂടി പണിയുണ്ട്, ഇതെല്ലാം കുറച്ച് സെറ്റപ്പ് ചെയ്യണം, എല്ലാം ചെയ്യാം. അതുകൊണ്ട് എനിക്ക് പണിക്കാരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനി ഞാൻ വീഡിയോ എടുക്കാതെ എൻ്റെ ഈ അടുക്കള ചെയ്യാൻ വീഡിയോ എടുക്കാം. അപ്പോൾ ഇത് വീഡിയോ എടുക്കാതെ ചെയ്ത് രാത്രി ചെയ്യാൻ പറ്റും, പക്ഷേ അലഹമ്ദുലില്ല. പിന്നെ എനിക്ക് റിസി ഉണ്ടായ സമാധാനം, റിസി പോലുണ്ട്. പിന്നെ ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, യൂട്യൂബിലായാലും അപ്പൊ ഞാൻ ഇത് വിട്ടുപോയാ. അപ്പൊ ഞാൻ നിങ്ങളോട് ഇത് പറയാം,
ഇതാണ് എൻ്റെ നെല്ലിക്കപ്പ്, ഇത് നെല്ലി മൈലാഞ്ചിപ്പൊടി, ഇത് നെല്ലിക്കപ്പൊടി, എല്ലാം കാണിക്കണ്ട നിങ്ങൾക്ക്. ഇതാണ് പിന്നെ നീലാമ്പരി, ഇത് തേച്ച് വിടില്ല, പകുതിയെ വിടും, 10 ലിറ്ററിന് പകുതി വിടും, ഞാൻ വാങ്ങിയതാണ്. അപ്പോൾ എന്നൊക്കെ ഇങ്ങനെ ഡിമാൻഡ് വരുമ്പോൾ നമുക്ക് കൂടെ കൂടെ വാങ്ങാം, പക്ഷെ ഇതിന് നല്ലൊരു പൈസ വരുന്നുണ്ട്. അപ്പോൾ ഈ മൈലാഞ്ചിപ്പൊടി എന്തിനാ നിങ്ങൾക്ക് തിരിഞ്ഞാൽ, നമ്മളെ മുടി നിരക്കുന്നതിന് ഞങ്ങളെ നിരം മുടി നിരത്ത് നമ്മളെ സഹായിക്കും. ഈ നിരം കാരണം മൈലാഞ്ചി നെല്ലിക്ക് നെല്ലിക്കപ്പൊടിയും മൈലാഞ്ചി അതെല്ലാം നമ്മളെ മുടി കറുത്ത് വരാൻ കാരണം. ധൈര്യത്തിൽ എല്ലാവരും വാങ്ങിച്ചോ, അടിപൊളി സംഭവം. അതിൻ്റെ ഒരു ഇതാണ് ഞാൻ ഇതുപോലെ നല്ല നല്ല വീഡിയോ എടുക്കാൻ സഹായിക്കട്ടെ. അപ്പോൾ ഞാൻ എൻ്റെ വെളിച്ചെണ്ണ ഇവിടെ മറന്നുപോയി മക്കളെ, വീഡിയോ ഇങ്ങനെ എടുക്കുമ്പോൾ ഇതൊന്ന് ഞങ്ങളൊന്ന് അളക്കി പോകട്ടെ. അപ്പോൾ ശരിക്കും ഞാൻ വെന്ത് വരണം ഈ വെളിച്ചെണ്ണ. ഞാൻ റസീനോട് പറഞ്ഞു, റസി ഇനി ഉറങ്ങല്ല, എനിക്ക് നിന്ന് തരണം, കാരണം എൻ്റെ കിച്ചണിൽ ഞാൻ ഗിൽസ് വെച്ചിട്ടില്ല. അപ്പോൾ പേടിയൊന്നുമില്ല, മുമ്പിലെല്ലാം ഗേറ്റെല്ലാം ഉണ്ട്, എന്നാലും അവന് ഉണ്ടാകുമ്പോൾ എനിക്കൊരു സമാധാനമല്ല. അപ്പം ഇതൊന്ന് വെന്ത് വരട്ടെ. നമുക്കിത് ഗ്യാസും കൊണ്ട് ഞാൻ ആക്കുന്നത്, അടുപ്പൊന്നും എനിക്ക് ഇത്ര കാര്യം പൊളിച്ചാൽ പെട്ടെന്ന് നമുക്ക് ആവില്ല. അതുമല്ല നമ്മളിപ്പോൾ അടുപ്പത്തൊന്നും ആക്കുമ്പോൾ നമ്മൾ ചെമ്പ് കറക്കും, ഇനി തേക്കാൻ കുറേ പണിയും. അപ്പോൾ ഏറ്റവും എളുപ്പം ഈ ഗ്യാസ് മുമ്പ് തന്നെയാണ് ചെയ്യൽ. ഒന്ന് എല്ലാ ഇളക്കി സെറ്റായി കഴിഞ്ഞാൽ നമുക്കൊന്ന് വെന്ത് തിളച്ച് വരട്ടെ. ഇതാണ് എൻ്റെ വെളിച്ചെണ്ണ റെസിപ്പി. ഞാനെല്ലാം 3-5 വീഡിയോ ഇട്ടിരിക്കും, അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണൻ്റെ വീഡിയോ ഞാൻ മുഴുവൻ ഇടുന്നില്ല. ഞാൻ ഇടുന്നത് ഒരിക്കലും കൂടി ഇങ്ങോട്ട് പറഞ്ഞതേയുള്ളൂ, അതെൻ്റെ പുതിയൊരു അടുക്കളയിൽ ചെയ്യുന്നത് കൊണ്ട് ഈ ഒരു സന്തോഷം കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ ഇനോഗ്രേഷൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കും ലിങ്ക്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.